ഫ്ലവേഴ്സ് റേഡിയോയുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാഷകന്റെ പുസ്തകം 28:26 ഇപ്രകാരം പറയുന്നു: വാക്ക് അളന്നു തൂക്കി ഉപയോഗിക്കുക, വായിക്ക് വാതിലും പൂട്ടും നിർമ്മിക്കുക, നിനക്ക് വേണ്ടി പതിയിരിക്കുന്നവരുടെ മുൻപിൽ ചെന്ന് വീഴാതിരിക്കണമെങ്കിൽ നാവുകൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കുക. സ്നേഹമുള്ളവരെ, നമ്മളിൽ ചിലർ ഈ നോമ്പുകാലത്ത് മത്സ്യമാംസാദികൾ വർജിക്കുന്നു, ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു. സിനിമയും ടി വി പ്രോഗ്രാമുകളും മറ്റ് വിനോദ പരിപാടികളും വാട്സപ്പ് ചാറ്റിങ്ങുകളും വരെ വേണ്ടെന്ന് വെക്കുന്നു. ഇതെല്ലാം നമ്മൾ ചെയ്താലും നമ്മുടെ നാവിനെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളത്? ഭൂസ്വത്ത് കമ്പിവേലി കെട്ടിയോ മതില് കെട്ടിയോ സൂക്ഷിക്കുന്നതിനേക്കാളും, അതുമല്ലെങ്കിൽ സ്വർണവും മറ്റ് വിലപിടിച്ച രേഖകളും പൂട്ടി സൂക്ഷിക്കുന്നതിനേക്കാളും എത്രയോ പതിന്മടങ്ങ് കൂട്ടി മുദ്ര വെക്കേണ്ടതാണ് നമ്മുടെ നാവ് എന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ യാക്കോബ് സ്ലീഹ നാവിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ച് തൻ്റെ ലേഖനത്തിൽ ഇപ്രകാരം പരാമർശിച്ചത്: എൻ്റെ സഹോദരരെ, നിങ്ങളിൽ അധികം പേർ പ്രബോധകരാകാൻ തുനിയരുത്. എന്തെന്നാൽ കൂടുതൽ കർശനമായ വിധിക്ക് നാം അർഹരാകുമെന്ന് മനസ്സിലാക്കുവിൻ. നാം എല്ലാവരും പലവിധത്തിൽ തെറ്റ് ചെയ്യുന്നു. സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണനാണ്. തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുവാൻ അവന് കഴിയും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം നന്നാക്കാൻ നാം ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ദീർഘകാലം നാം ജീവിച്ചിരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. ദീർഘായുസ് എല്ലായ്പ്പോഴും ജീവിതത്തെ നന്നാക്കുന്നില്ല, നേരെ മറിച്ച് പലപ്പോഴും പാപം വർദ്ധിക്കുകയാണ് ഉണ്ടാകുന്നത്. പാപം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളിൽ സുപ്രധാനമായൊരു പങ്കാണ് നമ്മുടെ നാവ് നിർവഹിക്കുന്നത്. 3000-8000 ഇടയിൽ രസമുകുളങ്ങളുള്ള ഒന്നാണ് നാവ്. സംസാരശേഷിയുള്ള മനുഷ്യൻ മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തനാകുന്നത് ഈ നാവ് കൊണ്ടാണ്. വാളിനേക്കാൾ മൂർച്ചയുള്ള ആയുധമായ ഈ നാവ് പകയുടെയും വിദ്വേഷത്തിൻ്റെയും തീ ആളി പടർത്തുന്നു. ഇതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ ലേഖനം 1:26 ഇപ്രകാരം പറയുന്നത്: താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രയെന്നും. അതിനാൽ നമ്മുടെ ഹ്രസ്വമായ ഈ ജീവിതകാലത്ത് നാവിനെ നിയന്ത്രിക്കാനായി നമുക്ക് അഭ്യസിക്കാം. നോമ്പുകാലം അതിനൊരു വേദിയായി മാറട്ടെ. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വ്യായാമവും ഭക്ഷണ നിയന്ത്രണവും എത്രമാത്രം ആവശ്യമാകുന്നുവോ അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് നമ്മുടെ ആത്മാവിൻ്റെ ആരോഗ്യത്തിനായി പരിശ്രമിക്കാം. നമ്മുടെ നാവിനെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും നല്ല അഭ്യാസം ദിവസത്തിൽ കുറേ നേരം മൗനമായിരിക്കുക എന്നതാണ്. ഈ നോമ്പുകാലം അങ്ങനെ നമുക്ക് ഏറെ ഫലദായകമാക്കി തീർക്കാം. ഈശോ സമൃദ്ധമായി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.